ಅಲ್ ಅಮೀನ್ ಯೂತ್ ಸೆಂಟರ್ ಪೈಚಾರ್ ಸುಳ್ಯ ಇದರ ವತಿಯಿಂದ ಇದೇ ಬರುವ ನವೆಂಬರ್ ತಿಂಗಳ 24 ಹಾಗೂ 25ರಂದು ನಡೆಯಲಿರುವ ಸ್ವಲಾತ್ ವಾರ್ಷಿಕ ಹಾಗೂ ರಾಜ್ಯ ಮಟ್ಟದ ದಫ್ ಸ್ಪರ್ಧೆ ಹಾಗೂ ಅಲ್ ಅಮೀನ್ ಯೂತ್ ಸೆಂಟರ್ ಇದರ ನೂತನ ಕಚೇರಿ ಉದ್ಘಾಟನಾ ಕಾರ್ಯಕ್ರಮದ ಆಹ್ವಾನ ಪತ್ರಿಕೆ ಬಿಡುಗಡೆಗೊಳಿಸಲಾಯಿತು. ಮಂಜೇಶ್ವರ ಮೊರತ್ತನೆ ಎಎಚ್ ಪ್ಯಾಲೇಸ್ನಲ್ಲಿ ನಡೆದ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಮಂಜೇಶ್ವರದ ಜನಪ್ರಿಯ ಶಾಸಕ ಎಕೆಎಂ ಅಶ್ರಫ್ ಆಮಂತ್ರಣ ಪತ್ರಿಕೆ ಬಿಡುಗಡೆಗೊಳಿಸಿದರು. ಈ ಸಂದರ್ಭ ಸಮಾಜ ಸೇವಕ ಇಬ್ರಾಹಿಂ ಕುಂತೂರು, ದೃಶ್ಯ ಮಾಧ್ಯಮ ಕೆಮರಾಮ್ಯಾನ್ ಅನೀಫ್ ಶರ್ಜಾ, ಜಲ್ಸೂರ್ ಗ್ರಾಮ ಪಂಚಾಯಿತಿ ಸದಸ್ಯ ಮುಜೀಬ್ ಪೈಚಾರ್, ಅಲ್ ಅಮೀನ್ ಯೂತ್ ಸೆಂಟರ್ ಪೈಚಾರ್ ಇದರ ಅಧ್ಯಕ್ಷ ಸತ್ತಾರ್ ಪೈಚಾರ್, ಕಾರುಣ್ಯ ಚಾರಿಟೇಬಲ್ ಟ್ರಸ್ಟ್ ಪೈಚಾರ್ ಇದರ ಅಧ್ಯಕ್ಷ ಡಾಕ್ಟರ್ ಬಶೀರ್ ಆರ್ಬಿ, ಎವೈಸಿ ಉಪಾಧ್ಯಕ್ಷ ಅನೀಫ್ ಆಲ್ಫಾ, ಸಂಘಟನಾ ಕಾರ್ಯದರ್ಶಿ ಉನೈಸ್ ಪೈಚಾರ್ ಮೊದಲಾದ ಗಣ್ಯರು ಉಪಸ್ಥಿತರಿದ್ದರು. അൽ അമീൻ യൂത്ത് സെന്റർ ഡിസ്ട്രിക്ട് പൈച്ചാർ നവംബർ മാസം 24-25 തീയതികളിൽ സ്വലാത്ത് വാർഷികവും സംസ്ഥാനതല ദഫ് മത്സരവും സംഘടിപ്പിക്കുകയാണ്. ഞാൻ അവരുടെ പ്രിയപ്പെട്ട ഭാരവാഹികളുടെ കൂടെയാണ് നിൽക്കുന്നത്. മഞ്ചേശ്വരം മണ്ഡലത്തിൻ്റെ അതിർത്തിയാണ് സുള്യയുടെ തൊട്ടടുത്തുള്ള ഈ പൈച്ചാർ എന്ന് പറയുന്ന പ്രദേശം. ദഫ് എന്ന് പറയുന്നത് ഇസ്ലാമിക കൾച്ചറിൻ്റെയും സമ്പന്നമായ പാരമ്പര്യത്തിൻ്റെയും ഭാഗമാണ്. പുതിയ കാലത്ത് ഹൈടെക് യുഗത്തിൽ ജീവിക്കുന്ന പുതിയ തലമുറയ്ക്ക്, ഫേസ്ബുക്കിൻ്റെയും വാട്സപ്പിൻ്റെയും ഇൻസ്റ്റയുടെയും മുന്നിലുള്ള തലമുറയ്ക്ക് ദഫ് മത്സരത്തിലൂടെ സ്നേഹം, സമാധാനം, മതേതരത്വം പകർന്നു കൊടുക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് അൽ അമീൻ യൂത്ത് സെൻറ്റർ പൈച്ചാർ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. 24-25 നടക്കുന്ന ഈ പരിപാടിയിൽ തീർച്ചയായും മഞ്ചേശ്വരം ML എന്ന നിലയ്ക്ക് ഞാനും പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും സഹകരിക്കണം, അത്യുജ്വലമായി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.